ഹായ്, നമസ്കാരം. എത്യോപ്യൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് എത്യോപ്യയിലെ വീടുകളെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിലെ വീടുകളെ അപേക്ഷിച്ച് എത്യോപ്യയിലെ വീടുകൾക്ക് ഉള്ള വ്യത്യാസങ്ങൾ, അതിൻ്റെ കാഴ്ചയിലുള്ള വ്യത്യാസം, അതിൻ്റെ നിർമ്മാണ രീതിയിലുള്ള വ്യത്യാസം, നിർമ്മാണത്തിന് അവർ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത് ഒരു കൗതുകമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ വീടുകൾ എന്ന് പറയുന്നത് എത്യോപ്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്ന വീടുകളെക്കുറിച്ചാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. മുമ്പ് തീരെ ആൾപ്പാർപ്പില്ലാതെ കിടന്നിരുന്ന ഒരു വിജനമായ സ്ഥലമായിരുന്നു. ഈ അടുത്തിടെയാണ് ഈ ഏരിയയിൽ ഇങ്ങനെ വീടുകളൊക്കെ നിർമ്മിച്ച് തുടങ്ങിയത്. അപ്പോൾ പല വീടുകളും ഇപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആളുകൾ താമസിക്കുന്ന രീതിയിലുള്ള വീടുകൾ ഇവിടെ വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. വീടിൻ്റെ പണി പ്രോസസ്സിങ്ങിലായിക്കൊണ്ടിരിക്കുന്ന വീടുകളാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. നമ്മുടെ നാട്ടിലൊരു വീട് പണിയുമ്പോൾ ആദ്യം തറ കെട്ടും, പിന്നെ അതിന് മുകളിൽ ഇഷ്ടികയും ഹോളോ ബ്രിക്സൊക്കെ ഉപയോഗിച്ച് ചുമര് കെട്ടുന്നു, പിന്നെ മേലെ റൂഫ് വാർക്കുന്നു. ഇതാണ് രീതി. ഇവിടെയും പണിയുടെ ആ ഓർഡർ ഈ ക്രമത്തിൽ തന്നെയാണ്. പക്ഷേ അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതൊരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ചുമര് കെട്ടുന്നതൊക്കെ എന്തുപയോഗിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അത് ഞാൻ കൂടുതൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവർ ആദ്യം വീടിൻ്റെ ഒരു ഏകദേശ രൂപരേഖ, ഒരു പ്ലാൻ തയ്യാറാക്കും. ആ പ്ലാനിനനുസരിച്ചുള്ള ഒരു തറ കെട്ടും. ഓക്കെ, തറ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം തറയുടെ പണി കംപ്ലീറ്റായ ബൗണ്ടറി എല്ലാം കൃത്യമായതിന് ശേഷം പിന്നെ ആ തറയ്ക്കുള്ളവർ ഇതുപോലെയുള്ള ഇവിടുത്തെ മണ്ണ് നിങ്ങൾക്ക് കാണാം, നല്ല ചുമന്ന കളറുള്ള മണ്ണാണ്. ആ മണ്ണ് ഫുള്ള് ഇവർ തറ കെട്ടി നിറയ്ക്കും. അതിനുശേഷം ഈ ബൗണ്ടറിയിൽ ചുമര് കെട്ടുന്നതിനായിട്ട് ഇവർ ഈ തടിയാണ് ഉപയോഗിക്കുന്നത്. ഈ തടി ഉപയോഗിച്ച് അവർ അതിൻ്റെ ചുമരിനുള്ള പണികൾ തുടങ്ങും. അങ്ങനെ തറ കെട്ടി ചുമരിനുള്ള ആ മരക്കമ്പുകളൊക്കെ നാട്ടിയ ഒരു വീടാണ് നിങ്ങൾ കാണുന്നത്. ഈ ചുമര് കെട്ടാൻ വേണ്ടി ഇവരുപയോഗിക്കുന്ന തടി, അത് ആ മരമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ നല്ല പൊക്കത്തിൽ വരുന്ന ഒരു മരത്തടിയാണ്. ഒറ്റ തടിയായിട്ടാണ് ഇത് വളരുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തടിയാണ് ഇത്. പക്ഷേ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ ചെറിയ മരങ്ങളാണ്. ഇതിന് നല്ല കനത്തിലും നല്ല പൊക്കത്തിലും വളരുന്ന തടിയാണിത്. ഈ തടി ഉപയോഗിച്ചാണ് ഇവർ ഈ വീടുകളൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചുമരിനുള്ള തൂണുകളൊക്കെ മരക്കൊമ്പുകളൊക്കെ കറക്റ്റായി വെച്ചതിന് ശേഷം പിന്നീട് ഇവർ ഈ തറയെല്ലാം സിമൻ്റ് ഇട്ടത് നിരപ്പാക്കും. അങ്ങനെ തറ കൃത്യമായി ലെവലൊക്കെ ചെയ്ത് ഇട്ടതിന് ശേഷമാണ് പിന്നീട് ബാക്കി പണികൾ ചെയ്യുക. പിന്നീട് റൂഫിൻ്റെ പണിയാണ് അടുത്തത്. അതിനു വേണ്ടിയുള്ള കോലുകളൊക്കെ കറക്റ്റായിട്ടെല്ലാം ഫിക്സ് ചെയ്ത് ആണിയടിച്ചെല്ലാം ഉറപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ അവർ ഷീറ്റിട്ട് മേയുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാം, എത്യോപ്യയുടെ ഒരു പ്രത്യേകത വളരെ തണുപ്പുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടുത്തെ എല്ലാ വീടുകളും നോക്കി അതിൻ്റെ റൂഫെല്ലാം ഷീറ്റ് കൊണ്ടായിരിക്കും മേഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ആ റൂമിനകത്തൊരു ചെറിയ അളവിലെങ്കിലും ഒരു ചൂട് നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ ഷീറ്റ് ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള ഭൂരിഭാഗം വീടുകളും, അതായത് ടൗൺ പ്രദേശങ്ങളിലല്ല ഞാൻ പറയുന്നത്, ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ വരുമ്പോൾ മിക്കവാറും വീടുകളുടെ റൂഫ് ഈ തരത്തിലുള്ള ഷീറ്റ് ഉപയോഗിച്ചായിരിക്കും മേഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ തറയായി, ചുമരിനുള്ള മരങ്ങളായി, അതിനുശേഷം പിന്നെ ഷീറ്റ് മേഞ്ഞ് റൂഫ് റെഡിയാക്കും. അപ്പോൾ തറയും പിന്നെ ഈ ചുമരിനുള്ള മരങ്ങളും അതിനുശേഷം
റൂഫും ഷീറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത പരിപാടി ഈ ചുമര് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ വെറും ആ മരക്കഷ്ണങ്ങൾ മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇവരിത് കംപ്ലീറ്റ് ആയിട്ട് മറച്ച് ഒരു ചുമരിൻ്റെ പണി പൂർത്തിയാക്കും. അതിന് ഇവരെന്തൊക്കെ മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം, ആ തടികളൊക്കെ വെച്ചതിനിടയ്ക്ക് ഇവർ മണ്ണും വൈക്കോലും കൂടി മിക്സ് ചെയ്തിട്ട് അത് വെച്ച് ആണ് ഇവർ ഈ ചുമരുണ്ടാക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ തടികളുടെ ഇടയിലെല്ലാം കൃത്യമായിട്ട് ചേർത്ത് അവരത് വെച്ച് ആ ചുമര് മറയ്ക്കും. അങ്ങനെ വൈക്കോലും മണ്ണും നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ തടികളുടെ ഇടയിലെല്ലാം കയറ്റി ഇവർ എല്ലാ ഗ്യാപ്പും അടയ്ക്കും. വീടിൻ്റെ ചുമര് കെട്ടുന്നതിന് വേണ്ടിയുള്ള വൈക്കോലാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. പിന്നീട് ഈ തടി പുറത്ത് കാണാത്ത രീതിയിൽ കംപ്ലീറ്റ് അത് മണ്ണ് ഉപയോഗിച്ച് മൂടിയതിന് ശേഷം പിന്നെ അത് നല്ല ലെവലാക്കിയെടുക്കും. അങ്ങനെ ലെവലാക്കിയെടുത്ത ഒരു ചുമരിൻ്റെ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം ആ മണ്ണിന് മുകളിലൂടെ പിന്നീട് സിമൻറ്റ് അപ്ലൈ ചെയ്ത് അവർ സിമൻറ്റ് തേച്ച് പിടിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, സിമൻറ്റ് തേച്ചിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ഈ വൈക്കോലും മണ്ണും, അതിൻ്റെ താഴെയായിട്ട് ആ മരത്തടികൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇങ്ങനെ 3 ലെയറായിട്ടാണ് ഇവരിത് ഫിനിഷ് ചെയ്യുന്നത്. ആദ്യം മരത്തടി ഉപയോഗിക്കും, പിന്നീട് അതിന് ശേഷം വൈക്കോലും മണ്ണും ഉപയോഗിച്ച് അത് കവർ ചെയ്യും. അതിന് പുറത്തു കൂടെ സിമൻറ്റ് അപ്ലൈ ചെയ്യും. പിന്നെ സിമൻറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം അത് നല്ലതുപോലെ തേച്ച് നല്ല ലെവലാക്കി മിനുസമാക്കി എടുക്കും. ചുമരിൻ്റെ പണി ഏകദേശം കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി സീലിംഗ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ആ ഷീറ്റിൻ്റെ താഴെയായിട്ട് ഇവർ കുറേ കമ്പുകൾ വെച്ച് സീലിങ്ങിനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇവർ വേറെ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ആ ഷീറ്റ് കാണാത്ത രീതിയിൽ ഇത് കംപ്ലീറ്റ് സീലിംഗ് ചെയ്ത് കവർ ചെയ്യും. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. അപ്പോൾ അവിടെ വീടിൻ്റെ സീലിങ്ങിൻ്റെ വർക്കുകൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സീലിങ്ങിന് വേണ്ടി ഇവിടെ ഇങ്ങനെ 4 സൈഡും പലകയൊക്കെ അടിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി, ഈ പലകയ്ക്ക് മുകളിൽ ചിലർ ഷീറ്റ് ഉപയോഗിച്ച്, അതായത് നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച് ഈ സീലിംഗ് കവർ ചെയ്യും. ചിലരൊക്കെ ജിപ്സം എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നല്ല ഡിസൈൻ വർക്കുകളൊക്കെ കൊടുത്ത് ഈ റൂഫ് സീലിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പണി തീർന്നിട്ടുള്ളൊരു സീലിംഗ് ഞാൻ കാണിച്ചു തരാം. അടുത്ത പരിപാടി ജനലുകളും വാതിലുകളും വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുപോലെ ഈ ഡോറ് ഇത് കംപ്ലീറ്റ് ഒരു സെറ്റായിട്ട് ഇവിടുത്തെ ഷോപ്പുകളിൽ, ഇവിടെ ഫർണിച്ചർ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുവാൻ കിട്ടും. അങ്ങനെ വാങ്ങിക്കൊണ്ടുവരുന്ന ഡോറ് ഇവിടെ ഇവർ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതുപോലെ ആണിയൊക്കെ അടിച്ച് അത് ഫിക്സ് ചെയ്യും. അതിനുശേഷം ഇവർ ഇത് കംപ്ലീറ്റ് ആക്കി മണ്ണും സിമൻറ്റും ഉപയോഗിച്ച് ഈ ഏരിയ എല്ലാം കവർ ചെയ്യും.
ഇത് വിൻഡോ ആണ്. ഇതും ഇങ്ങനെ ഒരു ഫുൾ ഫ്രെയിമായിട്ട് വാങ്ങാൻ കിട്ടും. അത് വാങ്ങി ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഈ ഗ്യാപ്പുകൾ അവർ ഗ്ലാസ് സെപ്പറേറ്റ് മേടിച്ച് ഈ ഗ്യാപ്പുകൾ കവർ ചെയ്യുകയാണ് ചെയ്യുക. ഡോറിനും അങ്ങനെ തന്നെയാണ്. ഈ ഹാഫ് ഏരിയയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അവിടെ അവർ സെപ്പറേറ്റ് ഒരു ഗ്ലാസ് മേടിച്ച് ഫിറ്റ് ചെയ്യും. വീടിന് പുറത്തായിട്ട് ഇതുപോലെ ടോയ്ലറ്റിനായിട്ടുള്ള സെപ്പറേറ്റ് ഒരു ഏരിയ പണിതിട്ടുണ്ട്. അതും ഈ സെയിം മെറ്റീരിയൽസ്, ഈ തടിയും മണ്ണും വൈക്കോലും സിമൻറ്റും ഒക്കെ ഉപയോഗിച്ചാണ് ഇതിൻ്റെയും ചുമരുകൾ കെട്ടുന്നത്. ഇതിൻ്റെ സെപ്റ്റിക് ടാങ്കാണ്. അത് ഇതുപോലെ ഒരു രണ്ട് റിങ് ആഴത്തിലാണ് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ടോയ്ലറ്റിലേക്ക് കണക്ട് ചെയ്യുന്ന പൈപ്പുകൾ ഇവിടെയുണ്ട്. ഇനി ഏരിയ മൊത്തം ഫ്ലോറിങ് ചെയ്ത് ഈ സെപ്റ്റിക് ടാങ്കിന് മുകളിലൂടെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്ത് ഇത് മറയ്ക്കും. അതിനുശേഷം അവിടെ ടോയ്ലറ്റ് സീറ്റ് ഫിറ്റ് ചെയ്യും. ഇവിടെ കൂടുതലായിട്ടും ഇന്ത്യൻ സ്റ്റൈൽ ടോയ്ലറ്റുകളാണ്. വെസ്റ്റേൺ സ്റ്റൈൽ ടോയ്ലറ്റുകളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. വീടിൻ്റെ റൂഫ് മാത്രമല്ല, ഈ മതിൽ, ഇവിടെയുള്ള വീടുകളുടെ മതിലുകളെല്ലാം ഇതുപോലെയാണ് ഷീറ്റ് ഉപയോഗിച്ചാണ് മറയ്ക്കുക. ആദ്യം മരക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഒരു പില്ലറുകളൊക്കെ വെച്ചതിന് ശേഷം പിന്നീട് ഈ ഷീറ്റ് ഇത് ആണിയടിച്ച് ഈ കഷ്ണങ്ങളിലെല്ലാം ഉറപ്പിച്ച് നിർത്തും. ഏതാണ്ട് ഒരു 7-8 അടി ഉയരത്തിലാണ് ഇവർ മതിൽ കെട്ടുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് പണിയുന്ന വീടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ചുറ്റും മതിലെല്ലാം ഷീറ്റ് ഉപയോഗിച്ചാണ് കെട്ടിയിരിക്കുന്നത്. വീടിന് ചെറിയൊരു വരാന്തയും അതിന് പില്ലറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം അവിടെ ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ താഴെയെല്ലാം ചുമരിനെല്ലാം ഈ മരത്തടികളാണ് ഇവർ ഉപയോഗിക്കുന്നത്. വീടിൻ്റെ മതിൽ അകത്തു നിന്ന് നോക്കി എങ്ങനെ ഇരിക്കും. ഗേറ്റും ഇതുപോലെ ഷീറ്റ് ഉപയോഗിച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശമാണിത്. അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാം അവിടെ ഒരു വലിയ മലയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വളരെ ഇൻറ്റീരിയർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പണിയുന്ന വീടുകളാണ്. ഈ വീടുകളൊക്കെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീടുകളാണ്. പണി തീർന്ന ഒരു വീടിൻ്റെ പുറത്തുനിന്നുള്ള ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിവർ റൂഫൊക്കെ അവർ കംപ്ലീറ്റ് ആയിട്ട് മറച്ച്, പുറത്തുനിന്ന് നോക്കിയാൽ ഇതൊരു ഷീറ്റ് മേഞ്ഞ വീടാണെന്ന് തോന്നാത്ത വിധത്തിൽ അവരെല്ലാം മോൾ വശം എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മറച്ച് നല്ല ഡിസൈനൊക്കെ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ജിപ്സം ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു സീലിംഗ് ആണിത്. അതുപോലെ തന്നെ ഷീറ്റൊക്കെ മേഞ്ഞുണ്ടാക്കിയ വീടാണ്. പക്ഷേ അതിൻ്റെ സീലിംഗ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ എത്യോപ്യൻ ഗ്രാമത്തിലെ ഭവന നിർമ്മാണത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ട്രാവൽ വീഡിയോസ് കാണുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.